മുത്തപ്പൻ പറശ്ശിനിയിൽ. നീലമലയുടെ താഴ്വരയിൽ നീലയൊഴുകും പുഴക്കരയിൽ പർച്ചിങ്ങ എന്ന മുൾക്കാടു തിങ്ങും പറശ്ശിനി എന്ന കടവിലായി ഒരു ദിനം ഒരു പെരുവണ്ണാൻ വന്നു പറശ്ശിനി കടവിൽ മീൻ പിടിക്കാൻ. ചൂണ്ടയെറിഞ്ഞപ്പോൾ കണ്ടുപോലും കാട്ടിനുള്ളിൽ ഒരു തിളക്കം. കണ്ടുപോലവനോരമ്പ് ദൂരെ കണ്ട മരത്തിൽ തറച്ചു നിൽപ്പൂ. പർച്ചിങ്ങക്കാട്ടിൽ വിശ്വരൂപം കണ്ട് ഒട്ടുനേരം വണ്ണാൻ നിശ്ചലനായി. കൈകാൽ തളർന്നു കണ്ണീലിരുൾ മൂടി മുന്നിലൊരു മായാരൂപം കണ്ട് ഒന്നുമയങ്ങിപ്പോയി വണ്ണാൻ. ഉണർന്നപ്പോൾ ഓടി അവൻ ചെന്നടുത്തുള്ള തീയത്തറവാട്ടിലൂതി കാര്യം. അത്തറവാട്ടിലെ കാരണവർ അക്കാഴ്ച കണ്ടു മിഴിച്ചു നിന്നു. പൊന്നാടയും പൊന്മുടിയുമണിഞ്ഞുള്ള പൊന്നുമുത്തപ്പൻ്റെ രൂപം കണ്ണടച്ചു കൈകൾ കൂപ്പിത്തൊഴുതു മോക്ഷത്തിനായി കേണു വൃദ്ധൻ. വരമേകി വിശ്വരൂപം മറഞ്ഞു, പക്ഷേ മറന്നില്ല വൃദ്ധനാരൂപം. പർച്ചിങ്ങ തൻ കാട്ടിൽ മഠമൊന്നു തീർത്തു നിത്യവും മുത്തപ്പനെ ഭജിച്ചു. പിന്നീട് ക്ഷേത്രമൊന്നു പണി ചെയ്തു എന്നും വന്നിടുന്നു ഭക്തർ മുത്തപ്പദേവനെ ദർശിച്ചിടാൻ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവാ പൊന്നുമുത്തപ്പ ശരണം. പറശ്ശിനിക്കടവിലെ കണ്ട ദൈവമേ കാത്തിടണേ സർവലോകരെയും. കുന്നത്തൂർ പാടിയിലും പുരളിമലയിലും വാഴുന്ന ദേവാ നമിച്ചിടുന്നു. തൃപ്പാദങ്ങളിൽ നമിച്ചിടുന്നു. മുത്തപ്പദേവാ ശരണം. പൊന്നുമുത്തപ്പദേവാ ശരണം. മുത്തപ്പ ചരിതം അറിയും വിധം എഴുതി അവിടുത്തെ പാദത്തിൽ സമർപ്പിക്കുന്നു. തെറ്റുകൾ ഉള്ളവ പൊറുത്തിടണേ ദേവ മുത്തപ്പദേവാ ശരണം. പൊന്നുമുത്തപ്പദേവാ ശരണം. പൊന്നുമുത്തപ്പദേവാ ശരണം. പൊന്നുമുത്തപ്പദേവാ ശരണം.